ഹലോ ഗൈസ്, വെൽക്കം ബാക്ക്. അപ്പോൾ ഇന്ന് നമ്മൾ പി ജിയുടെ ഫസ്റ്റ് ട്രിപ്പാണ്. നമ്മൾ ചൂസ് ചെയ്തിട്ടുള്ള കർണാടക ആണ് വിത്ത് ആ സീനിയേഴ്സ്. ഞങ്ങൾ ട്രിപ്പിൽ ഗാൺതരിയായിരുന്നു ഗൈസ്. ഇവൻ്റെ ക്ലാസ്സിൽ ഇവ മാത്രമേ വന്നിട്ടുണ്ടായിരുന്നുള്ളൂ. ആ സെയിം ടൈമിൽ താമരശ്ശേരി കോളേജിന് ഒരു ടീം ഉണ്ടായിരുന്നു. അങ്ങനെ 4 hours ജേർണിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ മാംഗ്ലൂർ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഇവിടുന്ന് ഡാൻഡലിലേക്ക് ഓവർനൈറ്റ് ജേർണി ബസ്സിലേക്ക് കയറി എല്ലാവരും സെറ്റായി പാട്ടൊക്കെ ഇട്ട് റെഡി ആക്കുന്നു. അപ്പോൾ ഇന്ന് ഇത്രയുള്ള വീഡിയോസിന് വേണ്ടി സബ്സ്ക്രൈബ്. താങ്ക് യു.